EV വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ സ്റ്റാർട്ടപ്പ് അൾട്രാവയലറ്റ് അതിൻ്റെ ആദ്യ ഉൽപ്പന്നമായ F77 ഇലക്ട്രിക്കിൻ്റെ അവതരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തി. പോയ വർഷം നവംബർ മാസത്തിലാണ് കമ്പനി മോഡലിനെ വെളിപ്പെടുത്തിയത്. എന്നാൽ നിലവിലെ സാഹചര്യങ്ങൾ മൂലം അരങ്ങേറ്റം വൈകുകയായിരുന്നുവെന്നും കമ്പനി അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അരങ്ങേറ്റം ഇനി വൈകില്ലെന്ന് വ്യക്തമാക്കി അവതരണ തീയതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2022 മാർച്ചിൽ F77 ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ വിപണിയിലെത്തുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചു. അടുത്ത വർഷം ആദ്യപാദം മുതൽ F77 നിർമ്മിക്കാൻ തുടങ്ങും. F77ൻ്റെ മുൻകൂർ ഓർഡറുകൾ ഈ വർഷാവസാനം ആരംഭിക്കുമെന്നും അൾട്രാവയലറ്റ് പറയുന്നു. കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയ മോട്ടോർ സൈക്കിളിൻ്റെ ഡെലിവറികൾ 2020 ഒക്ടോബർ മുതൽ ആരംഭിക്കാനായിരുന്നെങ്കിലും കൊറോണ വൈറസ് മഹാമാരിയും ലോക്ക്ഡൗണും അൾട്രാവയലറ്റിൻ്റെ പദ്ധതികൾ വൈകിപ്പിച്ചു. 2024 ആഗോള അരങ്ങേറ്റത്തിനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. ബംഗളൂരുവിലെ ഇലക്ട്രോണിക് സിറ്റിയിലാണ് അൾട്രാവയലറ്റ് പുതിയ നിർമ്മാണ കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത്. 70,000 ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്നുവെന്നും കമ്പനി അറിയിച്ചു. കമ്പനിയുടെ ബംഗളൂരുവിലെ R&D സൗകര്യത്തിന് സമീപത്താണ് ഈ സ്ഥലം തിരഞ്ഞെടുത്തത്. പുതിയ പ്ലാന്റിന് ആദ്യ വർഷത്തിൽ 15,000 ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകൾ നിർമ്മിക്കാനുള്ള ശേഷിയുണ്ടാകും. അത് പിന്നീട് 1,20,000 യൂണിറ്റ് വാർഷിക ഉൽപ്പാദനം വരെ വർദ്ധിപ്പിക്കും. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിലും അസംബ്ലിയിലും പരിശീലനം നേടുന്ന ഈ മേഖലയിലെ 500-ലധികം പേർക്ക് ഈ പുതിയ സൗകര്യം തൊഴിലവസരങ്ങൾ നൽകുമെന്നും കമ്പനി അറിയിച്ചു. ആഭ്യന്തര ആഗോള വിപണികളിൽ വാങ്ങുന്നവരിൽ നിന്ന് 40,000-ലധികം ബുക്കിംഗ് F77 ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന് ലഭിച്ചെന്നും ഇത് മികച്ച ഡിമാൻഡാണ് കാണിക്കുന്നതെന്നും കമ്പനി അവകാശപ്പെടുന്നു. 90%-ലധികം ഭാഗങ്ങൾ പ്രാദേശികമായി ലഭ്യമാക്കിക്കൊണ്ടാണ് തദ്ദേശീയമായ ബൈക്ക് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണിത്. ഇതിൻ്റെ പരമാവധി വേഗത 147 കിലോമീറ്ററാണെന്നും വെറും 7.5 സെക്കൻഡിൽ 0 മുതൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നു. ഒരു സാധാരണ ചാർജ് വഴി ബാറ്ററി പാക്ക് 5 മണിക്കൂറിനുള്ളിലും അതിവേഗ ചാർജർ വഴി 50 മിനിറ്റിൽ 80% വരെയും 90 മിനിറ്റിൽ 100% ചാർജ് ചെയ്യാൻ കഴിയും. ലൈറ്റനിങ്, ഷാഡോ, ലേസർ എന്നീ 3 വകഭേദങ്ങളിൽ F77 ലഭ്യമാകും. എയർ കൂൾഡ് ബ്രഷ്ലെസ് DM മോട്ടോർ 33.5 bhp കരുത്തും 450 Nm ടോർക്കും നൽകും. ഇക്കോ, സ്പോർട്ട്, ഇൻസൈൻ എന്നീ 3 റൈഡിംഗ് മോഡുകളായിട്ടാവും മോട്ടോർ സൈക്കിൾ വരിക. വില പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇതിന് ഏകദേശം 3 ലക്ഷം രൂപ വരെയാണ് എക്സ്-ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. എയർ അപ്ഗ്രേഡുകൾ, റീജനറേറ്റീവ് ബ്രേക്കിംഗ്, ബൈക്ക് ട്രാക്കിംഗ് എന്നിവയ്ക്കൊപ്പം റൈഡ് ഡയഗ്നോസ്റ്റിക്സ് പോലുള്ള സവിശേഷതകൾ F77 ലഭിക്കും. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള ഒരു മുഴുവൻ TFT സ്ക്രീനും ഇതിൽ ലഭിക്കുമെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അൾട്രാവയലറ്റ് F77 ഒരു സ്റ്റീൽ ട്രെല്ലിഷ് ഫ്രെയിമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനൊരു ഇൻവെർട്ടർ കാർട്രിഡ്ജ് ടൈപ്പ് ഫ്രോട്ട് ഫോർക്ക്, ഇതിൽ ഗ്യാസ് ചാർജ്ഡ് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ഷോക്കും ലഭിക്കും. ബ്രേക്കിംഗ് ചുമതലകൾ കൈകാര്യം ചെയ്യുന്നതിന് മുന്നിൽ 420 പിസ്റ്റൺ കാലിപ്പറുള്ള 32 മില്ലിമീറ്റർ ഡിസ്കും പിന്നിൽ സിംഗിൾ പിസ്റ്റൺ കാലിപ്പർ ഉപയോഗിച്ച് 230 മില്ലിമീറ്റർ ഡിസ്ക് എന്നിവയാണ് ലഭിക്കുക. ഡ്യുവൽ ചാനൽ ABS സ്റ്റാൻഡേർഡ്സായി വാഗ്ദാനം ചെയ്യുന്നു. 3 ലക്ഷം രൂപ വിലയിൽ അൾട്രാവയലറ്റ് F77 എൻട്രി ലെവൽ സ്പോർട്സ് മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലെ TVS അപ്പാച്ചെ RR 330, KTM RC 390 എന്നിവയുമായിട്ടായിരിക്കും മത്സരിക്കുക. ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിൻ്റെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഉദ്ദേശങ്ങൾ കണക്കിലെടുത്ത് ഇതിന് സ്റ്റീൽ ബ്രേക്ക് ലൈനുകളും റിയർ ടയറുകളും ലഭിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഈ കോൺഫിഗറേഷൻ ഈ വിഭാഗത്തിലെ മറ്റ് ചില സ്പോർട്ടി ICE ബൈക്കുകളിലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. താങ്ക് യു.